നമസ്കാരം. പലപ്പോഴും പല വിവാദ പരാമർശങ്ങളും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നടത്താറുണ്ട്. എന്നാൽ ഇതായിപ്പോൾ ബലാത്സംഗത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെടുത്തിയ പരാമർശത്തിന് പിന്നാലെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരെ വീണ്ടും രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് ബലാത്സംഗത്തിന് കാരണമാകുന്നതെന്നും അതിനാൽ സ്ത്രീകൾ ശരീരം മൂടി നടക്കണമെന്നുമായിരുന്നു മുൻ ക്രിക്കറ്റ് താരം കൂടിയായ ഇമ്രാൻഖാൻ പറഞ്ഞത്. വാരാന്ത്യ ലൈവ് പരിപാടിയിലായിരുന്നു ഇമ്രാൻഖാന്റെ ഈ പരാമർശം. സദാചാര മൂല്യങ്ങൾ കുറയുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവുമെന്നാണ് ഇമ്രാൻഖാൻ ഇതിനായി അവകാശപ്പെട്ടത്. അതേസമയം സമൂഹത്തിൽ ബലാത്സംഗം വർദ്ധിക്കുകയാണ്. സ്ത്രീകൾ പ്രലോഭനം ഒഴിവാക്കാൻ ശരീരം പൂർണ്ണമായും മറയ്ക്കണമെന്നാണ് ഇമ്രാൻഖാന്റെ പുതിയ ഉപദേശം. പർദ്ദയെന്നാശയം പ്രലോഭനങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും പ്രലോഭനം ഒഴിവാക്കാനുള്ള മനോശക്തി ഉണ്ടാവില്ലെന്നാണ് ഇമ്രാൻഖാൻ പറയുന്നത്. എന്നാൽ ഇമ്രാൻഖാന്റെ ഈ പരാമർശം രൂക്ഷമായ പ്രതിഷേധത്തിലേക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇമ്രാൻഖാന്റെ ഈ വിവാദ പ്രസ്താവനയ്ക്കെതിരായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇമ്രാൻഖാന്റെ വാക്കുകൾ തെറ്റാണെന്നും അപകടകരമാണെന്നും നിർവികാരവുമാണെന്നാണ് വനിതാ അവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ബലാത്സംഗം ചെയ്യുന്നയാളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇത്തരം പരാമർശമെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. യാഥാസ്ഥിതിക മനോഭാവം പുലർത്തുന്ന രാജ്യമായ പാകിസ്ഥാനിൽ ബലാത്സംഗത്തിനിരയായ ആളെ കുറ്റവാളിയായും പരാതികൾ പലപ്പോഴും അന്വേഷിക്കുക പോലും ചെയ്യാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ആരോപണങ്ങളുണ്ട്. ഇതിനിടയിലാണ് സദാചാരവാദികളെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ഇമ്രാൻഖാന്റെ പുതിയ പരാമർശം. പാകിസ്ഥാനിൽ തനിയെ വാഹനം ഓടിച്ചു പോയ വനിത കൂട്ട ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പുരുഷൻ കൂടെയില്ലാതെ പുറത്തുപോയ യുവതിയെ പഴിച്ച പോലീസ് മേധാവിയുടെ പരാമർശം ഏറെ വിവാദമായിട്ട് അധിക നാളുകളായിട്ടില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഇമ്രാൻഖാന്റെ പുതിയ പരാമർശം. എന്തായാലും പാകിസ്ഥാനിൽ സ്ത്രീകൾക്കെതിരെ എന്ത് നടന്നാലും അതിനുത്തരവാദി സ്ത്രീകൾ മാത്രമായിരിക്കുമെന്ന നിലയിലേക്കാണ് ഇക്കാര്യങ്ങളൊക്കെയും വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം അമുസ്ലിങ്ങളായവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ബലാത്സംഗത്തിനും മറ്റ് ചൂഷണങ്ങൾക്കും വിധേയരാക്കുന്ന ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇതിനു പുറമെ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ പുരുഷന്മാർക്കൊപ്പം നിൽക്കുന്ന ഒരു നീചമായ നിയമവ്യവസ്ഥിതി കൂടിയുള്ള ഒരു രാജ്യമാണിത്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.